ഇറങ്ങി വന്ന് ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ള ദൈവമായി തീർന്ന കർത്താവ് ശ്രീ യേശു ഭൂമിയിലേക്ക് വന്നെങ്കിൽ തന്റെ ജനത്തിന് വേണ്ടി അവൻ വീണ്ടും വരികയാണ്. അവൻ സ്വന്തം കർത്താവ് പറഞ്ഞു, ഞാൻ പോയതുപോലെ വരും, എനിക്ക് വേണ്ടി എന്തൊരുക്കാൻ പോയിരിക്കുക വാസസ്ഥലം. നമുക്കറിയാം ദൂതന്മാർ വിളിച്ചു പറഞ്ഞു, ഗലീല പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ന്, നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി കണ്ടതുപോലെ വീണ്ടും വരും. ദൂതന്മാർ വിളിച്ചു പറഞ്ഞു, യേശു കർത്താവ് പോയതുപോലെ വീണ്ടും വരും. ഉൽപ്രാവണത്തിൽ മാത്രം അടങ്ങിയ ചില പദങ്ങളോട് ചേർന്ന് ഞാൻ പറഞ്ഞു, രണ്ടും കൂടെ ചേർത്ത് കർത്താവിന്റെ വരവിനെ പറ്റി ഓർപ്പിക്കട്ടെ. നമ്മുടെ കർത്താവ് ആ മെഹുലയിൽ നിന്ന് കാല് വെച്ചുകെട്ടിയെടുത്തുന്ന് ആ വിശ്രോത്രമല്ല സ്വർഗത്തിലേക്ക് കയറി പോയെങ്കിൽ ആമ തന്റെ മഹത്വ പ്രതീക്ഷ നമുക്കറിയാം, ആ കാലുകൾ അവിടെ തന്നെ വീണ്ടും ചവിട്ടാൻ പോവുകയാ. എന്നാൽ യേശു കർത്താവ് ദൂതന്മാര് പറഞ്ഞതിന് എല്ലാ പുരുഷന്മാരെ അങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ന് നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി കണ്ടതുപോലെ തനിക്കായി കാത്തു നിൽക്കുന്നവനെ രക്ഷിക്കാൻ അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. വിശുദ്ധ സഭ വിളിച്ചു പറയുന്നു, ഒരു ചെറിയ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്, അത് കഴിഞ്ഞ് നമ്മൾ ഒന്നിച്ച് ആരാധിക്കുക. വിശുദ്ധ സഭ കർത്താവിനെ ആരാധിക്കുന്ന വിശുദ്ധ സഭ ഒന്നിച്ച് വിളിച്ചു പറയുന്നു, ഞങ്ങളിതാ കാത്തു നിൽക്കുകയാ, തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാനവൻ വരും. നിങ്ങളുടെ പ്രതിഫലം എന്ത് ചെയ്യരുത്, തള്ളിക്കളയരുത്. അവൻ വേണ്ടി കാത്തിരുന്നു, പലർക്കും കാത്തിരുന്ന് കാത്തിരുന്ന് ക്ഷീണം വരുമ്പോൾ ഈ വാക്യം ഇന്ന് രാത്രി ഉച്ചരിച്ച് പാടി ദൈവത്തെ സ്തുതിക്ക. തനിക്കായി കാത്തു നിൽക്കുന്ന രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. ആമ സ്വത്രക്കാകാതിരിക്കും, ആമ മരിച്ചവൻ രക്ഷയായിരിക്കും. ഇവരോട് സൃഷ്ടിക്കുന്ന നാം രൂപാന്തരപ്പെടും. കാകളനാഥം കേൾക്കുന്ന ശബ്ദത്തിങ്കിൽ ഇതാണ് നമ്മൾ വിടുവിക്കപ്പെടുന്ന ദൈവശബ്ദം. അപ്പസ്തോലന്മാർ വിളിച്ചു പറഞ്ഞു, ദൈവത്തിന് സ്വത്രമല്ലേ ചെയ്യ, മരിച്ചവർ കൃഷ്ണവി മരിച്ചവർ ഉയർത്തെഴുതിയിരുന്നു. ഇവരോട് സൃഷ്ടിക്കുന്ന നാം എന്ത് ചെയ്യും, പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അവന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കണം. കർത്താവ് പറഞ്ഞു, ദൂതന്മാർ വിളിച്ചു പറഞ്ഞു, തിരുവത്താളം ഓർപ്പിക്കുന്നു, ഒരിക്കലൂടെ വായിക്കുക. മൂന്നാം വാക്യം, അവൻ ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവം മരിച്ചു. ആദ്യമേ വിശ്വാസ സത്യം സംഭവിക്കും. ചാച്ചാടുന്ന അനുഭവമാണ് വിശ്വാസ ത്യാഗം.
ആരാധന. വചനമോ ഉപദേശമോ സമുപദേശങ്ങളില്ലാതെ ഞാൻ ആരെയും വീക്ഷിക്കുകയല്ല പൊതുവായി പറയുന്ന പദമാണ്. എവിടെയും നൃത്തം ആരാധനകളും Thank you.
മനസ്സിലാക്കുമ്പോൾ ഭയാനകതയുടെയും വേദനയുടെയും അനുഭവങ്ങൾ മാത്രമാണ്. ദൈവം തിരഞ്ഞെടുത്ത ഇസ്രായേലിന്റെ ചരിത്രം ഇങ്ങനെയാണെങ്കിൽ ദൈവമക്കളെ ഒരു കാലഘട്ടം വേദനയുടെയും പ്രതികൂലങ്ങളുടെയും പ്രയാസങ്ങളുടെയും അനുഭവത്തിലൂടെ കടന്നുപോയാൽ അതിനപ്പുറത്ത് ഒരു വലിയ ദൈവ സാന്നിധ്യം, അതിനപ്പുറത്ത് മറവറ്റിയോടുന്ന ഒരു അനുഭവം സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി കൽപ്പിച്ചിട്ടുള്ളതിനാൽ ഞാൻ ദൈവത്തിൽ ശോഭിക്കുന്നില്ല. ഈ രാത്രി അവനുകളിലൂടെ നല്ല സാന്നിധ്യ ദൈവാത്മാവിനെ കാണിക്കും. അതുമേ വിശ്വാസത്യാഗം സംഭവിക്കും. നമുക്കറിയാം വളരെ 70 ടൈറ്റസിന്റെ കാലഘട്ടത്തിൽ യെരുശലേം ദേവാലയം കൈവശമാക്കി ആമേനെ ഇല്ലാതാക്കി വലിയ സൈന്യം ഒരുപോലെ കൂടി ആമേ സ്വന്തം പട്ടണത്തെ യെരുശലേം ദേവാലയത്തെ ഇല്ലാതാക്കിയെങ്കിലും ആമേ സ്വന്തം ഹല്ലേലൂയ ഓമറിന്റെ ദേവാലയം അബ്ദുൽ മാലിക് ഓമറിന്റെ ദേവാലയം അവിടെ ഇപ്പോഴും എന്തിയ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുക. ചരിത്രം മനസ്സിലാക്കുന്ന രജുദാസന്മാർക്കറിയാം, ദൈവമക്കൾക്കറിയാം, തിരിച്ചു കിട്ടിയേ പറ്റൂ, അവരവിടെ പ്രവർത്തിച്ചേ പറ്റൂ. അവന്റെ ആലയം വിലാപമതിൽ കാവൽ അവരെ തല ഇടിച്ചുകൊണ്ട് വർഷത്തിൽ ഒരിക്കൽ ഒരുപോലെ ചെന്നുകൊണ്ട് ഞങ്ങളുടെ ദേവാലയം നഷ്ടപ്പെട്ടിരുന്ന ചിന്തയിൽ അവിടെ കരയുകയാണ്. എന്നാൽ സ്തോത്രം ഈ അവസ്ഥ കണ്ട് തന്നെത്താൽ എതിർത്തുന്ന ഉയർത്തുന്ന എതിരാണ് ആ സ്തോത്ര ശക്തിയുടെ എതിർക്രിസ്തു പുറത്തു വരികയാ. അത് യഹൂദന്റെ കൂടെ കൂടുകയാണ്. ഞാനും കൂടെ കൂടി ഈ ആലയം പണിയാൻ ചെല്ലുന്നുണ്ട്. ഞാനും കൂടെ കൂടി ചെന്ന് പണിതു വരാൻ സ്തോത്രം സൂക്ഷിച്ചോളും. ദൈവത്തിന് സ്വന്തം ഈ ജനതത്തിന്റെ അടുത്തു വരും. ഞാനും കൂടെ കൂടാം സഭയ്ക്കകത്തു കൊണ്ട് പുറത്തുകൊണ്ട് ഈ ദിവസങ്ങളെ ശ്രദ്ധിച്ചോളാം. ഇതിവിടെ മാത്രമല്ല ദൈവത്തിന് സ്വന്തം കൂടുതൽ മനസ്സിലായോ? ദൈവത്തിന് സ്വന്തം എന്നറിയ അവർ ഇവിടെ അന്തിക്രിസ്തു എതിർക്കുന്നു. സാക്ഷാൽ അജന്മമൂർത്തി ദൈവത്തിന് എതിരായി പ്രവർത്തിക്കുന്ന വ്യാപാര ശക്തി ചിന്മയുടെ മുന്നേറ്റം പറയാൻ സമയമെടുക്കുന്നില്ല. ചിന്മയുടെ മുന്നേറ്റം നിന്റെ കൂടെ പ്രവർത്തിക്കുമെന്ന് ഓർത്തുകൊള്ളണം. നിന്റെ തകർക്കാനാണ്, നിന്നെ പരാജയപ്പെടുത്താനാണ്, നിന്നെ ഇല്ലാതെ. വളരെ ലഘുവായിട്ട് തന്നെ നിയമങ്ങളൊന്നും അധികം കഠിനമാക്കാതെ നിയമങ്ങളൊന്നും അധികം കഠിനമാക്കാതെ എന്റെ കൂടെ കൂടി ദേവാലയം പണിയുക.